ഹൈറ്റ്സിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് കട്ടക്കയമാണ്, ഇല്ലിക്കക്കല്ലിൻ്റെ തൊട്ടടുത്ത്. നല്ല മഴയുണ്ട്, നല്ല വെള്ളം ഒഴുകുന്ന സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാമല്ലോ. നല്ല തണുപ്പ്, അടിപൊളി കാലാവസ്ഥ. ഇതിലേ ഒന്ന് വെറുതെ നടക്കാൻ എന്നാ രസമാണെന്നറിയോ. ഇവിടുത്തെ വെള്ളച്ചാട്ടത്തിൻ്റെ വീഡിയോസും ബാക്കി വീഡിയോസും ഒക്കെ വരുന്നുണ്ട്, കാണുക. ഇതൊരു മസ്റ്റ് വാച്ച് വീഡിയോ ആണ് കേട്ടോ, മസ്റ്റ് വാച്ച് വീഡിയോ. പാലാ ഈരാറ്റുപേട്ട റൂട്ടിൽ വരുന്നവർക്ക് പനക്കപ്പാലം എന്ന് പറയുന്ന സ്ഥലത്തു നിന്ന് ലെഫ്റ്റ് എടുത്താണ് ഇല്ലിക്കക്കല്ലിലേക്ക് പോകാനുള്ള വഴി. ഇതേപോലുള്ള ചെറിയ വഴികളിൽ കൂടെയാണ് കട്ടക്കയം വെള്ളച്ചാട്ടത്തിലേക്ക് പോകേണ്ടത്. മഴയത്ത് കയറി നിന്ന സ്ഥലമാണ്. ഇതിലേ അങ്ങോട്ട്, ഈ വഴിക്കും അങ്ങോട്ട് പോവാം. കാറിനാണേലും ബൈക്കിലാണേലും ഞാനിപ്പം ബൈക്ക് വെച്ചിരിക്കുന്ന ആ കലുങ്ക് കണ്ടില്ലേ, അവിടെ പാർക്ക് ചെയ്യുക. കാറിനാണെങ്കിൽ കുറച്ച് അപ്പുറത്തോട്ട് മാറ്റി പാർക്ക് ചെയ്യാനായിട്ട് സ്ഥലമുണ്ട്, അധികം സ്ഥലമില്ല, സേഫായിട്ട് പാർക്ക് ചെയ്യണം. വരുന്ന വഴിയൊക്കെ ചെറുതാണ്. പിന്നെ ഈ തോട്ടിക്കൂടെ ഇങ്ങനെ വെള്ളം ഒഴുകി പോകുന്നുണ്ട്. അങ്ങോട്ട് മഴ പെയ്ത് നനഞ്ഞ് കിടക്കുകയാണ്. സൂര്യപ്രകാശം ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ അരിച്ചിറങ്ങുന്നു. ഒരു നല്ല കാഴ്ചകളാണ് ഇവിടുത്തെ. പിന്നെ ഇവിടുന്ന് നേരെ നടക്കുക, നേരെ നടന്ന് ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് വെള്ളം ഒഴുകുന്ന സൗണ്ട് കേൾക്കാം. നമ്മുടെ ഈ ലെഫ്റ്റ് സൈഡിൽ കൂടെ ഈ തോടിങ്ങനെ ഒഴുകി പോകുന്നു, രണ്ട് സൈഡിലും മരങ്ങൾ. ഞാൻ വേറൊരു പോയിന്റ് വന്നപ്പോഴത്തേക്കും വീണ്ടും ഒന്ന് ഇറങ്ങാനായിട്ട് തോന്നി. ഇവിടെയും നമുക്ക് ഇറങ്ങാം, ആഴമില്ലാത്ത സ്ഥലങ്ങളാണ്, നല്ല തെളിഞ്ഞ വെള്ളമാണ്. അല്ല, ഈ സൂര്യപ്രകാശം മേളിൽ നിന്നൊക്കെ ഇറങ്ങി വരുന്നത്, ഈ അരിച്ചിറങ്ങുന്നത് കാണാൻ എന്ത് ഭംഗിയാണെന്നറിയോ. ആ തെളിഞ്ഞ വെള്ളവും വെള്ളം ഒഴുകി പോകുന്ന സൗണ്ടും പറഞ്ഞറിയിക്കാൻ പറ്റുകയില്ല. ശരിക്കും വന്ന് കാണേണ്ട സ്ഥലമാണിത്. ഇതൊക്കെ അൺഎക്സ്പ്ലോർഡ് ആയിട്ടുള്ള സ്ഥലങ്ങളാണ്, അധികം ആരും വന്നിട്ടില്ല ഇവിടെ ഒന്നും. അതുകൊണ്ട് പ്ലാസ്റ്റിക് കുപ്പിയോ പ്ലാസ്റ്റിക് വേസ്റ്റുകളോ ഒന്നും അധികമില്ല ഈ ഏരിയയിലൊന്നും. ഇത് കണ്ടോ, എന്ത് തെളിഞ്ഞ വെള്ളമാണെന്ന് കണ്ടോ. വീണ്ടും അവിടുന്ന് മുന്നിലേക്ക് നടന്നു. ഇതിലെ കൂടെയൊക്കെ ഓരോ ആൾക്കാർ ബൈക്കൊക്കെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ പൊതഞ്ഞ് പാട് കിടക്കുന്ന കണ്ടോ. നല്ല ഇടത്ത് നല്ല ഇല്ലി മരങ്ങളും വലത്തെ സൈഡിൽ ഇങ്ങനെ കുറേ കുറ്റിക്കാടും ഇങ്ങനെ നടക്കുക. ഇങ്ങനെ നടന്ന് വരുമ്പോഴത്തേക്കും വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ട് നമുക്ക് കേൾക്കാം. പിന്നെ പ്രധാനമായിട്ടും എല്ലാവരോടും പറയാനുള്ളത്, ഇവിടെ വരുമ്പോൾ ഗ്രൂപ്പായിട്ടൊക്കെ വരിക. കാര്യം എന്താണെന്ന് പറഞ്ഞാൽ നല്ല കുത്തനെയുള്ള ഇറക്കമാണ്. ആ മല ഇറങ്ങി ചെന്ന് കഴിഞ്ഞാൽ ഈ വെള്ളച്ചാട്ടം നമുക്ക് കാണാനായിട്ട് സാധിക്കത്തുള്ളൂ. അതായത് മെയിൻ പ്രധാന വെള്ളച്ചാട്ടം അത് കാണാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം പരസ്പരം ഹെൽപ്പ് ചെയ്ത് ഗ്രൂപ്പായിട്ടൊക്കെ ഇറങ്ങുവാണെന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ ഓപ്ഷൻ എന്നുള്ളത് എൻ്റെ ഒരു അഭിപ്രായം. ഇല്ലിക്കക്കല്ലിലേക്കുള്ള വരവ് നല്ല ഒരു എക്സ്പീരിയൻസ് ആണ്. കാര്യം വളഞ്ഞുള്ള വഴികളും കുത്തനെയുള്ള കയറ്റമൊക്കെയാണ്. ഇപ്പം ചെറുതായിട്ട് റോഡ് പണിയും കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്. അതെല്ലാം കൂടെ കഴിയുമ്പം കുറച്ചുകൂടെ എളുപ്പത്തിൽ എത്താം. അധികം നിർത്താതെ പെട്ടെന്ന് തന്നെ കയറിപ്പോരും. പക്ഷേ നല്ല കുത്തനെയുള്ള കയറ്റമാണ് ഇല്ലിക്കക്കല്ലിലേക്കുള്ള വഴി. പിന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ മഴയില്ലായിരുന്നു. ഇവിടെ വന്നപ്പോഴത്തേക്കും മഴയൊക്കെ പെയ്ത് ഒരു കംപ്ലീറ്റ് മാറി. അതായത് ആ വെയിലിൽ നിന്ന് അങ്ങോട്ട് മാറി മഴയൊക്കെ പെയ്ത് ഇങ്ങനെ കിടക്കുന്ന കാണുമ്പോൾ, ഇലയെന്നൊക്കെ തുള്ളി തുള്ളിയായിട്ട് വെള്ളം വീഴുന്ന കാണുമ്പോൾ, എന്നിട്ട് അതിലൂടെ ഇങ്ങനെ ഒറ്റയ്ക്ക് നടക്കുമ്പോൾ അതൊക്കെ ഒരു ഫീലാണ് കേട്ടോ.
നമ്മളവിടെ നിന്ന് കുറച്ചുകൂടി മുന്നിലേക്ക് ചെല്ലുമ്പോഴത്തേക്കും ആദ്യത്തെ ഒരു ചെറിയ വെള്ളച്ചാട്ടം കാണാം. ഈ ഇല്ലിക്കമ്പിൻ്റെയൊക്കെ ഇടയ്ക്കൂടെ. കാര്യം അധികം ആഴമൊന്നുമില്ല, നമുക്ക് ആ തെളിഞ്ഞ വെള്ളം കാണാം. പക്ഷെ നല്ല ഒഴുക്കുണ്ട്, അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് മാത്രമേ ഇങ്ങോട്ടൊക്കെ ഇറങ്ങാവുള്ളൂ. ഇത്രയും കഷ്ടപ്പെട്ട് ഈ മഴയത്തോടെ നടന്ന് ഈ വെള്ളത്തിൻ്റെ സൗണ്ടൊക്കെ കേട്ട് ഇങ്ങനെ വന്ന് തേണ്ട ഇങ്ങനെ ഒരു കാഴ്ച കാണുന്നുണ്ടല്ലോ. അതുകൊണ്ടോ അങ്ങ് ദൂരെ മഞ്ഞ് മൂടി കിടക്കുകയാണ്. കംപ്ലീറ്റ് മലകൾ മഞ്ഞ് മൂടി കിടക്കുന്നു. കൂട്ടത്തിൽ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ട് എന്ത് രസമാണ്. നമ്മളിങ്ങോട്ട് വരുന്നത് വലിയൊരു പാറയുടെ മുകളിലേക്കാണ്. ഇത് കണ്ടോ, മുകളിൽ വലിയ പാറയാണ്. അവിടെ നിന്ന് ഇങ്ങനെ ലെഫ്റ്റിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 2 മലകളുടെ ഇടയ്ക്കൂടെയാണ് ഈ വെള്ളച്ചാട്ടം. ആ നടുക്കത്തെ ആ ഒരു പോയിന്റിലാണ് വെള്ളം ചാടുന്നത്. നമുക്കിവിടെ നിന്ന് സൗണ്ട് മാത്രമേ കേൾക്കാൻ പറ്റത്തുള്ളൂ. നമുക്ക് ഇനിയും മുന്നിലേക്ക് നടക്കണം. അത് കഴിഞ്ഞ് ഈ മല അങ്ങോട്ട് ഇറങ്ങി ചെന്നാലേ നമുക്കത് കാണാൻ പറ്റത്തുള്ളൂ. നമ്മളിവിടെ നിന്ന് നടന്ന് ആ ലാസ്റ്റ് ഇതിന് നേരെ നോക്കിയാൽ കാണാം ഒരു ചെറിയ കുറ്റ് പോലെ നിൽക്കുന്നത്. അവിടം വരെ നടക്കണം. അതിലെയാണ് താഴേക്ക് ഇറങ്ങി പോകേണ്ടത്. ഇവിടെ നിന്നുള്ള കാഴ്ച അതൊരു ഭയങ്കര സംഭവമായിരുന്നു. നോക്കിയ 2 മലയുടെ ഇടയിൽ കൂടി ഇങ്ങനെ മരങ്ങൾ, എന്ത് രസമല്ലേ. പിന്നെ ഇവിടെ നിന്ന് താഴേക്ക് ഇറങ്ങാൻ തുടങ്ങി. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങി ചെറിയൊരു പേടിയുണ്ടായിരുന്നു. ചെറിയ പേടിയല്ല, നല്ല പേടിയുണ്ടായിരുന്നു. വളരെ സൂക്ഷിച്ചുമാണ് ഇറങ്ങാനായിട്ട്. മഴയൊക്കെ നനഞ്ഞ് കിടക്കുകയാണ്. ഇടത്തെ സൈഡിലേക്ക് വലിയ കുഴിയാണ്. 2 പേര് അന്നേരത്തേക്കും പുറകെ വന്നു. അവരെ ഞാൻ കയറ്റി വിട്ടു. ഞാൻ ക്യാമറയൊക്കെ പിടിച്ച് വളരെ സാവധാനം വേണം പോകാനായിട്ട്. ഇടത്തെ സൈഡിലേക്കുള്ള കുഴിയും നമ്മൾ ഈ വലത്തെ സൈഡിൽ പണ്ട് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ ഇല്ല. അവർ പെട്ടെന്ന് ഇറങ്ങിപ്പോയി. ഒരു ക്യാമറ ഗാഡ്ജറ്റ്സും കാര്യങ്ങളൊക്കെ ആക്സസറീസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ എളുപ്പമാകുമെന്ന് ഇപ്പം മനസ്സിലായി. കാര്യം ഒരു ഹാർനസ്സൊക്കെ വെച്ചിട്ട് അതിൻ്റെ ഈ ഗോപ്ര പോലുള്ള ക്യാമറാസ് നെഞ്ചത്ത് വെച്ചുകൊണ്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൈ ഫ്രീ ആയിട്ടിരിക്കും, കുറച്ചുകൂടെ ഫ്രീ ആയിട്ട് ഇറങ്ങാൻ പറ്റും. ഇതിപ്പം ഞാൻ മൊബൈലിൽ ഷൂട്ട് ചെയ്യുന്നുണ്ടതുകൊണ്ട് ഞാൻ വളരെ പതുക്കെയാണ് ഇറങ്ങിയത്. ഇതാണ് നമ്മൾ ഇറങ്ങി വന്ന വഴി. ആ സൈഡിലായിട്ടാണ് വെള്ളച്ചാട്ടം. വീണ്ടും നല്ല കുത്തനെയുള്ള ഇറക്കമാണ്. അത് വീഡിയോയ്ക്കകത്ത് കറക്റ്റായിട്ട് മനസ്സിലാകുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷേ നല്ല കുത്തനെയാണ് ഇറക്കം. താഴെ 2 പേര് നിൽപ്പുണ്ട്. ഇത്രയും കഷ്ടപ്പെട്ടാലുമേ ഈ താഴെ വന്ന് ഈ കാഴ്ച ഒന്ന് കാണുമ്പോഴേ
അത് റിയലി വർത്ത് ഇറ്റ്. ഇത്രയും വർഷക്കാലം ഈ കോട്ടയത്തുണ്ടായിട്ടും ഇങ്ങനെ ഒരു കാഴ്ച കാണാനായിട്ട് വന്നിട്ടില്ല. ഇവിടെ ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടെന്നറിയാം, പക്ഷെ വരാൻ തോന്നിയ സമയം അതിപ്പോഴാ. ഇതാണ് ആദ്യത്തെ വെള്ളച്ചാട്ടം. നമ്മൾ ഈ വെള്ളച്ചാട്ടത്തിലേക്ക് ഇറങ്ങുന്നതിന് തൊട്ട് മുന്നേ താഴേക്ക് വീണ്ടും വഴിയുണ്ട്. ആ വഴി താഴേക്ക് ഇറങ്ങി ചെന്ന് കഴിഞ്ഞാൽ ഞാൻ ഈ റൈറ്റ് സൈഡിൽ കാണിച്ചിരിക്കുന്ന ഫോട്ടോ ഉണ്ടല്ലോ, ആ വെള്ളച്ചാട്ടത്തിലേക്ക് എത്താൻ പറ്റും. അത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് വെള്ളം വീഴുന്ന ആ ഒരു കാഴ്ച, അത് എന്തൊരു ഭംഗിയാണെന്നറിയാം. പക്ഷേ അവിടേക്ക് ഇറങ്ങാൻ നിന്നില്ല, കാര്യം നല്ല സ്റ്റീപ്പാണ്. വീണ്ടും ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ടാണ് അങ്ങോട്ട് ഇറങ്ങാഞ്ഞത്. അത് തീർച്ചയായിട്ടും പിന്നൊരു ദിവസം വന്ന് ആരെങ്കിലുമൊക്കെ കൂട്ടത്തിൽ ഉള്ളപ്പോൾ താഴേക്ക് ഇറങ്ങി അതൊക്കെ ഒന്ന് പോയി കാണണമെന്നുണ്ട്. അവിടെ കുറേ നേരം സ്പെൻഡ് ചെയ്തു കേട്ടോ. എത്ര നേരം അവിടെ ഇരുന്നു എന്നറിയില്ല, എത്ര സമയം പോയെന്നും അറിയില്ല. കുറേ നേരം അവിടെ ഇരുന്നു. ഞാൻ അവിടെ ഇരുന്നപ്പോൾ ചിന്തിച്ചത്, ഇത്രയും കാലം ഇവിടെ ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടെന്നറിഞ്ഞിട്ടും നേരത്തെ എന്തുകൊണ്ട് വന്നില്ല എന്നുള്ളത് തന്നെ ചോദിച്ചുകൊണ്ടാണ്. യാത്രകൾ ഇഷ്ടമാണ്, ഇത്രയും അടുത്തുള്ള സ്ഥലം പോലും ഞാൻ വന്ന് കണ്ടില്ല. ഇന്ന് വരാൻ തോന്നി, അപ്പോൾ വന്നു. ഇത് നേരത്തെ എന്തുകൊണ്ട് ചെയ്തില്ല എന്നുള്ളതേ ഉള്ളൂ. ഇതിൽ നിന്ന് മനസ്സിലാക്കിയത്, സമയം ഒരിക്കലും നമുക്ക് വേണ്ടിയിട്ട് നിൽക്കില്ല. സമയം ഇറ്റ് ഫ്ലോസ്, അതെന്നും ഒഴുകി മാഞ്ഞുകൊണ്ടേയിരിക്കും. നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ആഗ്രഹിക്കുന്നത് അത് ആ സമയത്ത് ചെയ്യണം. വീഡിയോസ് എല്ലാവർക്കും കണ്ടു ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇത് താഴോട്ടുള്ള ഇറക്കവും തിരിച്ച് കയറി വരുന്നതും ഒക്കെ നല്ല ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല കാലാവസ്ഥ. ഈ സമയത്ത് ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളതിലും നല്ല രീതിക്ക് എൻജോയ് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു റിലാക്സ്ഡ് ഫീലുണ്ട് മനസ്സിൽ. നല്ലൊരു രസം, നല്ലൊരു കാലാവസ്ഥയായിരുന്നു. അപ്പം എല്ലാവർക്കും കണ്ടു ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. താങ്ക്സ് ഫോർ വാച്ചിങ്. സ്റ്റേ ട്യൂൺഡ് ഫോർ ദ നെക്സ്റ്റ് വീഡിയോ.